ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് അരിപ്പുട്ടായിരുന്നേ. പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ കുറച്ച് ചക്കപ്പഴം ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വൃത്തിയാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വരിക്കച്ചക്കയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു 3 ഏലക്ക ചതച്ചത് ഇട്ട് കൊടുത്തു. പിന്നെ 1 സ്പൂൺ ശർക്കരപ്പാനി, അതേ സ്പൂണിൽ തന്നെ 1 സ്പൂൺ വെള്ളവും ചേർത്ത് അടച്ചു വെച്ച് നമുക്കതിൽ ഒരു 2 വിസിൽ കേൾപ്പിക്കാം കേട്ടോ. 2 വിസിൽ കേൾക്കുമ്പോൾ ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ പ്രഷറൊക്കെ പോയി നോക്കിയപ്പോൾ നമ്മുടെ ചക്ക നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതും കൂട്ടി അരിപ്പുട്ട് കഴിക്കുക എൻ്റെ അമ്മയും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഫീഡ്ബാക്ക് അറിയാൻ മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.